ആദ്യം തന്നെ കുക്കറിൽ പാല് തിളപ്പിക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു പിങ്ക് കളറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ വെക്കുന്നത്. 6 കപ്പ് പാലാണ് നമ്മളിവിടെ എടുക്കുന്നത്, അതായത് 1.5 ലിറ്റർ പാല്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ 2 കപ്പ് വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ആദ്യം തിളപ്പിക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര നമ്മൾ ചേർക്കുകയാണ്. പഞ്ചസാര കുറവാണ് ചേർക്കുന്നതെങ്കിൽ നമുക്ക് അവസാനം കുറച്ചുകൂടെ ചേർക്കാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് 1/2 കപ്പാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. തിളപ്പിക്കുമ്പോൾ നമ്മൾ തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഇതൊരു കയ്യിൽ വെച്ചിട്ട് നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ നോൺ വെജോ മറ്റുള്ള കാര്യങ്ങൾ കുക്ക് ചെയ്യുന്ന സ്പൂൺ ഇതിനകത്ത് ഉപയോഗിക്കരുത്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊരു സ്പൂൺ ഇതിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് തിളച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് വരുമല്ലോ, നല്ലോണം തിളച്ച് വരുമ്പോൾ തീ സിമ്മിലാക്കി വെക്കുക. സിമ്മിൽ എന്ന് പറഞ്ഞാൽ സിമ്മിനേക്കാളും കുറച്ച് ഒരു പടി മുകളിൽ, എന്നാൽ മീഡിയം ആവരുത്. അങ്ങനെ നമ്മൾ ആ ഒരു ലെവലിൽ വേണം വെക്കാനായിട്ട്. അത് വെച്ചിട്ട് നമ്മൾ കുക്കർ അടച്ച് അതിൻ്റെ വിസിലൊക്കെ ഇട്ടിട്ട് ഞാനിവിടെ 45 മിനിറ്റ്സ് ആണ് ആ ഒരു ഫ്ലെയിമിൽ നമ്മൾ നിർത്തിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് 45 മിനിറ്റ് നേരം നമ്മൾ വേവിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ആഗ്രഹിച്ച പോലെയുള്ള ടെക്സ്ചറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ചൂട് കട്ടിയുള്ള പാത്രം വയ്ക്കുക. അതിലേക്ക് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് കുറച്ച് ഉണക്കമുന്തിരി നമുക്കൊന്ന് വറുത്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാഷ്യൂ നട്ട് വറുത്തിടാം, അല്ലെങ്കിൽ ബദാം ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ, ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഇതിന് ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അതേ നെയ്യിലേക്ക് 1/2 കപ്പ് സേമിയ ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ വറുക്കുക. എന്നിട്ടത് മാറ്റി വയ്ക്കുക. അതിനുശേഷം അതേ നെയ്യിലേക്ക് 1/2 കപ്പ് അവൽ, ഞാനിവിടെ വൈറ്റ് അവലാണ് എടുത്തിരിക്കുന്നത്, അതും തിന്നായിട്ടുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ അവൽ എടുക്കാം, ഇല്ലെങ്കിൽ തിക്കായിട്ടുള്ള വൈറ്റ് അവലും എടുക്കാം. ഇതിപ്പോൾ തിക്കായിട്ടുള്ള ഇതാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചധികം നേരം നമ്മളൊന്ന് വഴറ്റേണ്ടി വരും. തിന്നായിട്ടുള്ളതാണെങ്കിൽ കുറച്ച് നേരം വഴറ്റുന്നുള്ളൂ, കാരണം അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇനി നമ്മൾ അതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാല് കുറേശ്ശെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ സേമിയ ആദ്യം ഇതിലേക്ക് ഇടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സേമിയ കുറച്ച് നേരം എടുക്കും വേവാനായിട്ട്, അതായത് അധികം നേരമല്ല, ഒരു 10 മിനിറ്റ് നേരം. അപ്പോൾ നമ്മളത് പാൽ ഒഴിച്ചിട്ട് ഇതിൽ നമ്മൾ സേമിയ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. സേമിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ടേസ്റ്റ് നോക്കിയിട്ട് പഞ്ചസാര കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 വലിയ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ടോട്ടൽ 1/2 കപ്പും 2 വലിയ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടെ തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് തിളപ്പിച്ച ശേഷം നമ്മൾ തീ ഓഫാക്കി വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഇതിനകത്ത് ചേർത്ത് കൊടുത്താൽ നമ്മളുടെ അവൽ സേമിയ പായസം റെഡിയായി. നമ്മളുടെ ഓണസദ്യയുടെ അടുത്ത വിഭവമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓലനാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഓലനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാതെയാണ് ഈ ഓലൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മൺചട്ടിയിലേക്ക് 1 കപ്പ് കുമ്പളങ്ങ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 4 പച്ചമുളക് ചേർക്കുക. ഇനി അതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഉണക്കപ്പയർ വേവിച്ച് ചേർത്ത് കൊടുക്കണം. ഇവിടെ 3/4 കപ്പ് വേവിച്ച ഉണക്കപ്പയർ ഉപ്പിട്ട് വേവിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കപ്പയർ വെന്ത് വന്ന് കഴിയുമ്പോൾ കുക്കറിലിട്ടിട്ട് തന്നെ നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. അതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. കാരണം ഇത് തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ കൊഴുപ്പ് ഇതിലേക്ക് ഇറങ്ങണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കണം. ഉണക്കപ്പയറിൽ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുമ്പളങ്ങയിലേക്ക് കൂടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതിയാവും. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് തിളച്ച് വരുമ്പോൾ പയറിൻ്റെ ആ കൊഴുപ്പൊക്കെ ഇറങ്ങിയിട്ട് ചാറിനൊരു തരം കട്ടി വരും. അപ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടത്. ഓലൻ നല്ലോണം തിളച്ച് ചാറൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അത്രയും തന്നെ ഒഴിക്കണം. അതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ
ഒരുപാട് കറിവേപ്പില ഇടുക. എത്രത്തോളം കറിവേപ്പില ഇടണോ അത്രയും ഇതിൻ്റെ മണവും ഫ്ലേവറും നന്നായിട്ട് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. അതായത് ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ഈ ഓലന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് ട്രഡീഷണലായിട്ട് തൃശ്ശൂർ ഓലൻ ഉണ്ടാക്കിയിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതിൻ്റെ വേരിയേഷൻസ് വന്നിട്ട് അതിനകത്ത് കോക്കനട്ട് മിൽക്ക് ചേർക്കാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ശരിക്കും ട്രഡീഷണലായിട്ട് തൃശ്ശൂർ ഉണ്ടാക്കുന്ന ഓലൻ തേങ്ങാപ്പാൽ ചേർക്കാത്തതാണ്. സദ്യക്ക് വിളമ്പുന്ന രസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സി ജാറിലേക്ക് 4 വറ്റൽമുളക്, 8 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 വലിയ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്, പൊടിയായാലും ഉപയോഗിക്കാവുന്നതാണ്, 1 ടീസ്പൂൺ നല്ല ജീരകം, ഇവയെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു മൺചട്ടിയിലേക്ക് 1.5 കപ്പ് പുളിവെള്ളം ഒഴിക്കുക. അത് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി നമ്മൾ കുതിർത്ത് വെച്ചിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണ്, അരിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഉടയ്ക്കണം. അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ചേർക്കുന്നത് നമ്മളുടെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതായത് പച്ച കളറിലുള്ളതല്ല, മഞ്ഞ കളറിൽ നമുക്ക് മൂങ് ദാൽ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത്, അത് വേവിച്ചത് 1 കപ്പ് നന്നായി ഉടയ്ക്കണം. അത് ഇതിലേക്ക് ചേർക്കുക. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് വന്നതിന് ശേഷം 1 ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 4 പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില, ഇവയെല്ലാം കൂടി ഒരു 2 മിനിറ്റും കൂടി തിളപ്പിക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചിടാം. 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 1 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇവയെല്ലാം പൊട്ടിച്ചെടുത്ത് നമ്മളുടെ രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. സദ്യക്കുള്ള നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി സദ്യക്ക് വിളമ്പുന്ന വെണ്ടക്ക കിച്ചടിയാണ്. 5 വെണ്ടയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് 1 ഇഞ്ച് കനത്തിൽ നുറുക്കിയെടുക്കാം. ഒരു ഇരുമ്പ് ചട്ടി ചൂടാക്കി അതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, ഇവിടെ ഞാൻ കുറച്ച് ഉപ്പ് കൂടുതൽ ചേർക്കുന്നുണ്ട്, തൈരിലേക്കും കൂടിയുള്ളത് ഞാൻ ഈ വെണ്ടയ്ക്കയിലാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒപ്പം 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് ഈ വെണ്ടയ്ക്ക നല്ലോണം വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വേണം നമുക്ക് വെണ്ടയ്ക്ക വറുത്തെടുക്കാനായിട്ട്. വെണ്ടയ്ക്ക ഓൾമോസ്റ്റ് ബ്ലാക്ക് കളർ ആവുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു 5 പച്ചമുളക് അരിഞ്ഞത് ഈ അരിപ്പക്കയിൽ ഇട്ടിട്ട് ജസ്റ്റ് ആ തിളയ്ക്കുന്ന എണ്ണയിലൊന്ന് മുക്കിയെടുക്കണം. അതായത് ഈ പച്ചമുളക് ഒരുപാട് വെന്തോ അല്ലെങ്കിൽ ഫ്രൈ ആയോ പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ വാട്ടിയെടുത്ത പച്ചമുളക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു സെർവിങ് ബൗളെടുത്ത് അതിലേക്ക് നല്ല കട്ട തൈര് ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഉടച്ചത് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ചിലർ ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ചിടുന്നുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ഞാൻ വെണ്ടയ്ക്കയിൽ കൂടുതൽ ഉപ്പ് ചേർത്തുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഉപ്പ് ചേർക്കാത്തത്. നിങ്ങൾക്ക് ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ഈ തൈരിൽ ചേർക്കാവുന്നതാണ്. പലർക്കും കിച്ചടിയും പച്ചടിയും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. കിച്ചടി എന്ന് പറയുന്നത് തൈര് ബേസ്ഡാണ്, പച്ചടി എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ബേസ്ഡാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് എല്ലാവരും ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പച്ചടിയെന്നും കിച്ചടിയെന്നും മാറി മാറി വിളിക്കുന്നുണ്ട്. പച്ചടി ആയാലും കിച്ചടി ആയാലും നമ്മളുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത 2 വിഭവങ്ങളാണ് ഇവ. ഇത് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കിച്ചടിയാണ് ഞാനിവിടെ കാണിച്ചത്. ഇത് പല വേർഷനിൽ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷേ ഏറ്റവും ഈസി ആയിട്ട് ഇതാണ്. പഴം പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് പഴുത്തിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയത്. അതിലേക്ക് എരിവുള്ള 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ചതച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് വേവിക്കാനായിട്ട് വെക്കാം. അടച്ചു വെച്ചൊന്നും വേവിക്കേണ്ട, പഴം പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതവിടെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ ചിരവിയ തേങ്ങ എടുക്കുക. അതിലേക്ക് 1/4 സ്പൂൺ ജീരകം കൂടെ ഇട്ട് അതരിയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങാക്കൂട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ മിക്സിയിലേക്ക് തന്നെ
ഒരു 3 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈര് എടുത്തിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മുടെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടുണ്ടല്ലോ, തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചിരിക്കുന്നത്, അത് ചേർത്തിട്ട് ഒരു 4 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. ഈ സമയത്താണ് നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നത്. അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 4 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ശർക്കര ചീവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ചിലർക്ക് ഒരുപാട് മധുരമുള്ളത് ഇഷ്ടമുണ്ടാവില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. ഈ മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ചേർത്ത് ഒന്നും കൂടെ ഒരു 2 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് താളിച്ചിടാൻ പോവാണ്. അതിന് വേറൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും പൊട്ടിക്കുക. അതിനുശേഷം 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് പൊട്ടിച്ചെടുത്ത് ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈസി ആയിട്ടുള്ള പഴംപുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.